ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. ചിക്കൻ തേങ്ങാവടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അധികം ആരും പരീക്ഷിച്ചിട്ടില്ലാത്തൊരു വിഭവമാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് ഇവിടെ ആദ്യം ഞാൻ 4 കപ്പ് തേങ്ങ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 പച്ചമുളക്, 4 വറ്റൽമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ ചെറിയ കഷ്ണം ഒരു പട്ട, 4 ഗ്രാമ്പൂ, 1 ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതൊന്നായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂണ് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാ മിക്സ് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള കൂട്ട് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ 2 പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 300 ഗ്രാം മിൻസ് ചെയ്ത ചിക്കനും, 1 മീഡിയം സൈസ് സവാള, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം ചേർത്ത് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൂടെ തന്നെ അതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച് തേങ്ങാക്കൂട്ടും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്യണ പോലെയാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം അതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് തുടങ്ങാം. ഇനി ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മിൻസ് ചെയ്ത ചിക്കൻ ചേർത്തതുകൊണ്ട് തന്നെ ഞാനിത് ഡീപ്പ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ പൊട്ടറ്റോ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതിലോട്ട് ബെസ്റ്റ് കോമ്പിനേഷന് തേങ്ങാ ചട്നിയാണ്. അപ്പം നമ്മുടെ ചിക്കൻ തേങ്ങാവട റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.